ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റസീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ്. അത് ഞാനെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ചീനച്ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇളക്കി അതിനെ ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ മാറ്റിയെടുക്കാം. ഇപ്പോൾ ഈ കളറ് മതിയാകും. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം അതേ ചീനച്ചട്ടിയിൽ തന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ, ഈ ഗ്രീൻ ചട്ടിക്ക് എന്തിനാ ഇങ്ങനെ തേങ്ങയും ഉഴുന്നൊക്കെയാണ്. അപ്പോൾ ഒന്നും കൊണ്ടല്ല, ഇതിന് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടാവില്ല, നല്ല ചട്നിയായി കിട്ടും. അപ്പോൾ സാൻഡ്വിച്ചൊക്കെ റെഡിയാക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചട്നി ആയിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ, ഞാൻ ഒരു പിടിയിലേറെ മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇപ്പം വറുത്ത തേങ്ങയാണ്. ഇത് തണിഞ്ഞതിന് ശേഷമാണ് ഇത് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് വറുത്തതുമാണ് ഇത്. അതുപോലെ പാകത്തിനുള്ള ഉപ്പ്, ഇത്രയും ഉപ്പ് വേണ്ട, പാകത്തിന് ഇട്ടാൽ മതി. നമുക്കിതൊക്കെ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് മല്ലിയിലയുടെ അറ്റത്തുള്ള തണ്ടൊക്കെ കളഞ്ഞ് ഞാൻ ഇത് മുഴുവനായും മല്ലിയില ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് മുഴുവനായി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത ഉഴുന്നുണ്ടല്ലോ, ആ ഉഴുന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തണിയല്ലോ നമ്മൾ വറുത്താൽ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ വറുത്ത തേങ്ങ ചിരവിയതാണ്, അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത് 2 പച്ചമുളകാണ്. അതെ, ആ 2 പച്ചമുളകും ഇതാ ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് ഇത്ര വേണമെങ്കിൽ കുറച്ച് കൊടുക്കുക. ഇത് പാകത്തിനുള്ള എരിവാണ് എനിക്ക്. അപ്പോൾ സാൻഡ്വിച്ച് ആയതുകൊണ്ട് ഈ എരിവ് എനിക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ചെറുനാരങ്ങയുടെ നീരാണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, അത്രയും വേണ്ട, പാകത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തത്. നമ്മൾ പൈപ്പ് വെള്ളമൊക്കെ ആകുമ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതല്ലേ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ വേറെ ചൂടാക്കുന്നൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ നല്ലവണ്ണം ഒന്ന് അരച്ചിട്ട് പെട്ടെന്ന് വരാം. ഞാനിതാ നല്ലവണ്ണം ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മെല്ലനെ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുള്ള സൂപ്പർ ചട്നിയാണ്. ഞാൻ ഇപ്പോൾ അടുത്തൊരു ട്രൈ കളർ സാൻഡ്വിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഈ ചട്നിയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതുവരെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പമുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുമ്പേ ഞാനൊരു ട്രൈ കളർ സാൻഡ്വിച്ചിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ ഒന്ന് കാണണേ. അപ്പോൾ ഈ വീഡിയോ, നമ്മുടെ ഗ്രീൻ ചട്നിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്